ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെയാണ് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഉണ്ടാക്കുക എന്നാണ്. പൊതുവേ നമ്മൾ കണ്ടുവരുന്നതാണ്, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഓർക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമാണെങ്കിൽ അത് നമ്മൾ എവിടെയെങ്കിലും നമ്മൾ കാണുന്ന ഒരു സ്ഥലത്ത് നോട്ട് ചെയ്തിടും അല്ലെ. അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്നുണ്ട്, കലണ്ടറിന്റെ മേലേക്ക് എഴുതിയിടും, അല്ലെങ്കിൽ ഒരു നോട്ട് ഉണ്ടാക്കിയിട്ട് കാണുന്ന സ്ഥലത്തൊക്കെ എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പേപ്പറിൽ നോട്ട് എന്താ വേണ്ടത് എഴുതിയിട്ട് ഫ്രിഡ്ജിന്റെ മേലെ ഈസി ആയിട്ട് സ്റ്റിക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് യൂസ്ഫുൾ ആണ്, ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്, ഡെക്കറേറ്റീവ് ആണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതേപോലുള്ള ലിഡുകളാണ്. ഓക്കെ, ഇതിപ്പോ കിസാൻ ജാമിന്റെ ജാറിന്റെ ലിഡാണ്. ഇതേപോലെ വീതി കുറഞ്ഞ ലിഡാണ് കുറച്ചുകൂടെ കാണാൻ ഭംഗി ഉണ്ടാവുക. ഇതേപോലത്തെ 3 ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ കുപ്പിയുടെ കടപ്പെടുത്ത് കഴിഞ്ഞ കുപ്പി എന്ത് ചെയ്യുന്നല്ലേ? കുപ്പി നമുക്ക് ഇതേപോലെ പ്ലാന്റേഴ്സ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. എങ്ങനെയുണ്ട്? അതല്ല വെച്ചാ ഇതേപോലെ പെയിന്റ് ചെയ്തിട്ടും വെക്കാം. അപ്പൊ നമുക്കിനി മാഗ്നറ്റ്സ് പെയിന്റ് ചെയ്യാം, ലിഡ് പെയിന്റ് ചെയ്യാം. ആവശ്യമുള്ള സാധനങ്ങൾ പെയിന്റ്, വെള്ളം, ഒരു വേസ്റ്റ് ക്ലോത്ത്, ഫെവിക്കോൾ, ബ്രഷസ്, ലിഡ്, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാധനമാണ് മാഗ്നറ്റ്സ്. മാഗ്നറ്റ്സ് ഇല്ലാണ്ട് നമുക്ക് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഉണ്ടാക്കാൻ പറ്റില്ല. ഓക്കെ, ബ്രഷസ് എടുക്കുമ്പോൾ ഏറ്റവും ചെറിയ സൈസിലുള്ള ബ്രഷസ് എടുക്കാൻ ശ്രമിക്കുക. ഞാനൊരു ഫ്രൂട്ടിൻ്റെ തീമിലാണ് ലിഡ് പെയിന്റ് ചെയ്യാൻ പോകുന്നത്. ലെമൺ, വാട്ടർമെലൺ, കിവി, ഈ 3 ഫ്രൂട്ടിൻ്റെ ഒരു ഷേപ്പിലാണ് ഞാനിത് പെയിന്റ് ചെയ്യുന്നത്. ഇനി ഇതിൽ മാഗ്നറ്റ്സ് ഒട്ടിക്കാം. ഞാൻ സ്റ്റീലിൻ്റെ ലിഡ് എടുത്ത കാരണം വെറുതെ മാഗ്നറ്റ്സ് അതിൻ്റെ പിറകിലെ കൊണ്ട് വെച്ചാൽ മതി, തണി ഒട്ടിക്കോളും. നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ലിഡാണ് എടുക്കുന്നതെങ്കിൽ ഫെവിക്വിക്കോ ഫെവിക്കോളോ എന്തെങ്കിലും വെച്ചിട്ട് മാഗ്നറ്റ്സ് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ മാഗ്നറ്റ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഭംഗിയില്ലേ കാണാൻ? അപ്പൊ ഫ്രിഡ്ജ് മാഗ്നറ്റ് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ? നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്, നല്ല ഭംഗിയായിരിക്കും കാണാൻ. എന്നിട്ട് അതിന്റെ പിക്ചേഴ്സ് എല്ലാം ഞങ്ങൾക്ക് അയച്ചു തരാം. ഞങ്ങളുടെ ഇമെയിൽ ID, ഇൻസ്റ്റാഗ്രാം ID, ഫേസ്ബുക്ക് ID എല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് എല്ലാം ഞങ്ങൾ എഴുതി അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത തവണ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.